ചിരിച്ചുകൊണ്ട് ചിന്തിക്കാവുന്ന എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഇവിടെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും എത്തിയിരിക്കുന്നത് നമുക്കെല്ലാം ഡയറക്ടറായിട്ടും റൈറ്ററായിട്ടും അഭിനേതാവായിട്ടും ഒക്കെ നമുക്ക് പരിചയമുള്ള മിസ്റ്റർ സോഹൻ സീനുലാൽ. സോഹൻചേട്ടാ നമസ്കാരം. എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങൾ? പ്രത്യേകിച്ച് ഈ കോവിഡ് ഒക്കെ കഴിഞ്ഞ ഒരു പാൻഡമിക് സിറ്റുവേഷൻ ഒക്കെ കഴിഞ്ഞ് എല്ലാം ഒന്ന് ലൈവ് ആയി പോയതല്ലേ? നമ്മളെല്ലാവരും വലിയ പ്രതീക്ഷയിലാണല്ലോ, കാരണം കുറെ നാൾ വീട്ടിലിരുന്നു. അപ്പോൾ അതൊക്കെ മറന്നു നമ്മൾ. അപ്പോൾ പുതിയ പ്രതീക്ഷകൾ, പുതിയ പരിപാടികളൊക്കെ തന്നെ പോകുന്നു. അല്ല, എന്നുവെച്ചാൽ ഈ ഒരു കഴിഞ്ഞ 2 വർഷം എല്ലാ ഇൻഡസ്ട്രിയിലെയും ബാധിച്ച പോലെ തന്നെ ഫിലിം ഇൻഡസ്ട്രി നന്നായിട്ട് ബാധിച്ചിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു അത് പുറത്തുള്ളവർ അത്രയും മനസ്സിലാക്കുന്നത് സിനിമാക്കാരല്ലേ, അവർക്ക് എന്താണ് കുഴപ്പം? ആ ഒന്ന് ചേട്ടന് ഫീൽ ചെയ്തിട്ടുണ്ടോ? അല്ല, ഈ ഏറ്റവും കൂടുതൽ ബാധിച്ചത് സിനിമക്കാരെ. ഇപ്പം നമ്മള് 2 രീതിയിലാണ്. ഒന്ന് സാമ്പത്തികമായി, ഇപ്പൊ വളരെ വലിയ ഉണ്ടാവുന്ന സിനിമക്കാർക്ക് വലിയ നീക്കിയിരിപ്പുള്ളൂ. ബാക്കി എല്ലാവരും അവരവരുടെ സിനിമകൾ ഇങ്ങനെ നടക്കുന്നതനുസരിച്ച് റോളിങ്ങും പരിപാടിയൊക്കെയാണ്. നടന്മാരുടെയും സംവിധായകരുടെയും ഒക്കെ മറ്റ് ഡെയിലി ബാറ്റ വാങ്ങിക്കുന്ന തൊഴിലാളികളുണ്ട്. ശരിക്കും ലൈറ്റ് കൊടുക്കുകയാണെങ്കിലും ആർട്ട് അസിസ്റ്റൻസ്, മേക്കപ്പ് അസിസ്റ്റൻസ്, പ്രൊഡക്ഷൻ അസിസ്റ്റൻസ്, അങ്ങനെ ഡെയിലി അവരൊക്കെ അന്നന്ന് ജോലി ചെയ്ത് അന്നന്നൊക്കെ ഇതുമായിട്ട് നടക്കാനാണ്. അപ്പോൾ സിനിമ ആളുകൾ കൂടാൻ പാടില്ല എന്നാണല്ലോ കോവിഡ് വന്നപ്പോൾ. അപ്പോൾ ആൾക്കൂട്ടമാണല്ലോ സിനിമ. സിനിമ ഷൂട്ട് ചെയ്യണതും ആൾക്കൂട്ടമാണ്, സിനിമ പ്രദർശിപ്പിക്കേണ്ടതും ആൾക്കൂട്ടത്തിലാണ്. ആള് കൂടാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ മുതൽ സിനിമക്കാരൊക്കെ അവതാളത്തിലായി. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒട്ടും വീട്ടിലിരിക്കാത്ത ഒരാളാണ്. എപ്പോഴും കറങ്ങി നടക്കണമെന്ന് ഇഷ്ടമുള്ള ഒരാളാണ്. യാത്രകളാണെങ്കിലും അല്ലെങ്കിൽ വെറുതെ ആണെങ്കിലും പുറത്തേക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ അങ്ങനെയൊക്കെ നടക്കുന്ന ഒരാളാണ്. എനിക്കൊട്ടും സഹിക്കാൻ പറ്റില്ല വീട്ടിൽ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞു. 2022 ഞങ്ങള് നല്ല സുഹൃത്തുക്കളായിരുന്നു. 10 വർഷമായിട്ട് നല്ല സുഹൃത്തുക്കളായിരുന്നു. അപ്പൊ അത് കല്യാണം കഴിക്കണം എന്നൊക്കെയുള്ള കാര്യത്തിലേക്ക് പോയിട്ട് അധികമായിരുന്നു. നമ്മള് പതുക്കെ ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുവന്നിട്ട് ആ ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് അതിലൂടെയാണല്ലോ നമ്മൾ ഒരാളെ കുറച്ച് പരിമപ്പെടുത്തി എടുത്തിട്ട് കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് ചോദിക്കേണ്ടത്. അപ്പൊ അതിനെനിക്ക് 10 വർഷം എടുത്തു. പക്ഷെ ഞാൻ പിന്മാറിയില്ല. ഞാൻ പതുക്കെ പതുക്കെ എന്റെ ഒരു എയിമിലേക്ക് ഞാൻ 10 വർഷം ഒരാളൊരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പോലും അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നു അതാണ് കുട്ടിക്ക് എന്നോടുള്ള ബഹുമാനം. 10 വർഷമായിട്ട് ഞാൻ അത് കുറെ നടന്നല്ലോ. അതെ, അവിടെയാണ് കാര്യം. ചേച്ചി ഓർത്തിയാണ് ഇനിയും പാവം. എല്ലാത്തിനും കരുതി ചേട്ടന്റെ ഫസ്റ്റ് ഈ ഒരു ഫീൽഡിലേക്ക് വന്നത് ബാലതാരമായിട്ടാണ്. ഞാൻ അത് ഇന്റർവ്യൂസിൽ കണ്ടിട്ടുണ്ട് കബോളി വരയ്ക്കാത്തത്. പക്ഷെ ചേട്ടൻ പറഞ്ഞ അതിനകത്ത് വേറെ ഇൻസിഡന്റ് ചേട്ടനെ വിഷമിപ്പിക്കുന്ന ഒരു ഇത് അതാണ് ചേട്ടന് ഈ ഒരു അഭിനയം തന്നെ കുറെ നാളത്തേക്ക് ചേട്ടൻ നിർത്തിവെച്ചത്. അത് ശരിക്കും അതൊന്നും ആ പ്രായത്തിന്റെ ഒരു വിഷമം, അല്ലെങ്കിൽ
നമ്മുടെ ഉള്ളിൽ ധാരണ. അപ്പൊ നമ്മൾ അത്ര സുന്ദരനല്ല എന്ന് നമ്മള് തിരിച്ചറിഞ്ഞൊരു മുഹൂർത്തം കൂടി ആയിരുന്നു. കാരണം കാരണം അന്ന് എനിക്ക് കിട്ടിയ വേഷം എന്ന് പറയുന്നത് മറ്റേ പാടുപറക്കുന്ന ആൾക്കാരിലാണ്. അതെ അതെ അത് എന്റെ സിദ്ധിക് സാറ് പറഞ്ഞതാണ്. ഞാൻ എന്നെ ഞാൻ ഇതിങ്ങനെയാണ് അഭിനയിക്കാൻ പോകണെന്ന് പറഞ്ഞു സിദ്ധിക് സാർ പറഞ്ഞു സോഹൻ നിന്നെ ആൾക്കാർക്കറിയ പുറത്തിറങ്ങാൻ പറ്റില്ല. അതായത് എന്റെ അച്ഛന്റെ സുഹൃത്തുക്കളാണ് സിദ്ധിക് ഗാരി സാറന്മാരൊക്കെ. പിന്നെ അച്ഛന്റെ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് സിദ്ധിക് സാറിന്റെ അമ്മാവൻ അസീസ് അസീസ് കാവ്യ ജന്തിക്കും അസീസിനാണ് ഇപ്പോൾ അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹമാണ് സിനിമ നിർമ്മിച്ചത്, ആദ്യമായിട്ട് പുള്ളി നിർമ്മിച്ച സിനിമയാണ്.
അപ്പൊ അങ്ങനെ അഭിനയക്കുള്ള അങ്ങനില്ല. അപ്പൊ അപ്പൊ ഇതൊക്കെ ഇങ്ങനെ എന്റെ വീട്ടിലേക്ക് ഇരുന്ന് അവരൊക്കെ ചർച്ച ചെയ്തപ്പോ ഞാൻ സ്കൂളിൽ കുറച്ച് മിമിക്രി ആയിരിക്കും. അപ്പൊ പ്രൈസ് ഒക്കെ കിട്ടിയിട്ടുണ്ട് ആ സമയത്ത്. അപ്പോ അച്ഛന്റെ ഒരു സുഹൃത്ത് പറഞ്ഞു സോഹൻ മിമിക്രി ഒക്കെ കണ്ടിട്ടുണ്ട്, സോഹൻ ഇതിൽ അഭിനയിപ്പിച്ചാലോ, നമ്മൾ അങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റുമെന്ന് അഭിനയിക്കണം എന്ന് പറഞ്ഞു ഞാൻ ടെമിക്രി പഠിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് പോവാം. എന്നിട്ട് എന്റെ അച്ഛന്റെ സുഹൃത്ത് അഭിമാനം എന്നാണ് ഞാൻ വിളിക്കുന്നത്, പുള്ളിയെ പേര് ഹബീബ് എന്നാണ്. പുള്ളിയാണ് എന്നെ വിളിച്ചിട്ട് സിദ്ദിഖ് സാറിന്റെ അടുത്ത് പോവുകയും ഇല്ല പറഞ്ഞിട്ടില്ല, സിദ്ദിഖ് സാറിന്റെ അടുത്ത് പോവുകയും അവര് മയൂര പാർക്ക് എന്ന് പറഞ്ഞ കച്ചേരിപ്പടിയിൽ ഒരു ഹോട്ടലാണ്, സിദ്ദിഖ് ലാലുമാർ അവിടെ ഇരുന്നിട്ടാണ് എല്ലാ സ്ക്രിപ്റ്റും ചെയ്യുന്നത് ആദ്യം മുതൽ, രാംജുറാവ് മുതൽ ഏതാണ്ട് കാബുളിവാല വരെ, ഗോഡ് ഫാദർ ഒക്കെ അവരവിടെ ഇരുന്ന് എഴുതുള്ളൂ. അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം. അങ്ങനെ അവരവിടെ കാണാൻ പോവുകയും എന്നെ കണ്ടപ്പോൾ സിദ്ദിഖ് സാർ പറഞ്ഞു നീന കളിയാക്കും ആൾക്കാർ ഇത് മറ്റേ കണ്ണാസും കടലാസിന്റെ കൂടെ പാട്ട് പഠിക്കുന്ന പിള്ളേരുടെ റോളാണ്. അപ്പൊ ഞാൻ അന്ന് പത്താം ക്ലാസ് പഠിച്ചപ്പോൾ ഒന്ന് അശ്വതി പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞു ഇന്നസെന്റ് ചേട്ടനും ചേട്ടനും ഒക്കെ അതല്ലേ ചെയ്യണേ, അപ്പൊ എനിക്കും ചെയ്യാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവര് മാത്രമല്ല, അവര് സിനിമാന്മാരെ അവര് മാത്രമേ ഉള്ളൂ, ബാക്കി ഞങ്ങളൊക്കെ മറ്റേ പാട്ട് പഠിക്കണം എല്ലാം നല്ല അസലി പാട്ട് പഠിക്കലാണ്. അപ്പൊ ഞാൻ നോക്കിയപ്പോ ഒരിത്തനും ഒരു ലുക്കൂല്ല, അപ്പൊ എനിക്കും അത്ര ലുക്ക് ഉണ്ടാവാത്തത് കൊണ്ടായിരിക്കുമല്ലോ എന്നെ ഇതില് കാശ്. വിഷമം എന്നുള്ളത് വെച്ചാൽ അതൊരു തിരിച്ചറിവിന്റെ വിഷമം, മറ്റേന്നുള്ളത് നമ്മുടെ എല്ലാ ഏറ്റവും നല്ല ഡ്രസ് ഒക്കെ ഇട്ട് പൗഡർ ഇട്ട് നല്ല മുട്ടിക്കാനായിട്ടല്ലേ ചെന്നിങ്ങനെ. അപ്പൊ തന്നെ അതൊക്കെ ഊരി മാറ്റിയിട്ട് മുടിയും കാലപ്പുറത്തേക്ക് കഴിഞ്ഞൊക്കെ പോയി മറ്റേ ഒരു വലിയ ഷർട്ടും വലിയ ട്രൗസറും ഒരു ചാക്കും ഒക്കെ എടുത്ത് കഴിക്കുന്നില്ലേ, അപ്പൊ ഉണ്ടാവുന്ന ഒരു വിഷമം ഉണ്ടല്ലോ. ഇപ്പൊ അശ്വതി ഇങ്ങനെ നിൽക്കുകയാണ്, അപ്പൊ അശ്വതി പിന്നെ സിനിമയിൽ അഭിനയിക്കാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പോയിട്ട് അശ്വതിന് മറ്റേ ഒരു സ്ഥലത്ത് പാട്ട് പറഞ്ഞു. അത് ഓരോ ജോലിക്കും അപ്പൊ എനിക്ക് തോന്നുന്നില്ല, എനിക്ക് അത്ര സൗന്ദര്യമില്ല. എനിക്ക് എന്തായാലും മമ്മൂക്കനെയും ലാലേട്ടനെയൊക്കെ ഒപ്പം നിന്നിട്ട് മലയാളികളുടെ മനസ്സിൽ ഇടം നേടാനായിട്ടുള്ള ഒരു സൗന്ദര്യത്തിന്റെ ഭാവമുണ്ട്. അപ്പൊ എന്തായാലും ഇത് ബെസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ സംവിധാനത്തിലേക്ക് ഇല്ല. എന്ന് വെച്ചാൽ എന്താ കാര്യത്തിലും ഞാൻ അപ്പൊ ഒരു രണ്ടു മൂന്ന് സീനിലൊക്കെ അഭിനയിച്ചിട്ട് ഞാൻ പിന്നീട് അറിയിക്കാന്ന് പറഞ്ഞിട്ട് കാബുളിയുടെ ലൊക്കേഷനിൽ പോന്നു ചെയ്തു. നമ്മുടെ ഷൂട്ട് പിന്നെ പിന്നല്ലേ വരുള്ളൂ, അവർ വേറെ സീനൊക്കെ എടുക്കപ്പെട്ടു അറിയിക്കാന്ന് പറഞ്ഞു പോന്നു. അപ്പൊ അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ല, ലാൻഡ് ഫോണല്ല. അങ്ങനെ ഇവര് ലാൻഡ് ഫോണില് എന്റെ വീട്ടിൽ വിളിച്ചപ്പോ വീട്ടില് അമ്മയും അച്ഛനും ഒക്കെ പറഞ്ഞു അവർ സ്കൂളിൽ പോയിരുന്നു, അപ്പൊ ഞങ്ങളുടെ സ്കൂളിലേക്ക് ചെയ്യാം എന്നിട്ട് പറയാന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞു വേണ്ട ഞങ്ങൾ സ്കൂളിൽ പോയി വിളിച്ചോളാം പറഞ്ഞു. അങ്ങനെ ഈ സിനിമക്കാര് ഞാൻ പഠിക്കുന്ന സ്കൂളിൽ കൊണ്ടപ്പോ ഹെഡ് മിസ്ട്രസിനെ കണ്ടു, പിന്നെ സോഹൻ ലാലുമാണ്, അപ്പൊ സോഹൻ ഇങ്ങനെ ഞങ്ങളുടെ സിനിമയിലുണ്ട് കൂടുതലും വിളിക്കാനാണ്, അപ്പൊ ഏത് സ്റ്റാൻഡേർഡ് ആണെന്ന് പറഞ്ഞപ്പോ ടീച്ചർ ഇതെല്ലാം പറഞ്ഞിട്ട് ടീച്ചർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മൈക്കിൽ കൂടി അനൗൺസ് ചെയ്തു ഒരു സ്പെഷ്യൽ അനൗൺസ്മെന്റ് എന്താണെന്ന് പറഞ്ഞു നമ്മുടെ സോഹൻ ലാലിനെ സിനിമയിൽ അഭിനയിക്കാൻ കൊണ്ടുപോകാൻ. അതോടുകൂടി സ്കൂളിൽ ഫ്ലാഷായി, പിന്നെ നാട്ടുകാർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് തന്നെ ഒരു നാടാണ്, നാട്ടുകാര് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ നാട്ടിലൊക്കെ ഓൾമോസ്റ്റ് ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോയതൊക്കെ അറിഞ്ഞു, സ്കൂളിൽ അറിഞ്ഞു. അങ്ങനെ എല്ലാ രീതിയിലും ഞാൻ അറിഞ്ഞു. പിന്നെ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കാൻ പോയത് തേവര സെക്കൻഡ് അപ്രോച്ചിലാണ്. അപ്പൊ ഇത് എ ക്ലാസ്സിലൊക്കെ പമ്പിച്ച വിജയം കൈവച്ചതിന് ശേഷം ബി സെന്ററിൽ തേവര കസീബയിൽ റിലീസായപ്പോ ഞാൻ ചാക്കും പിടിച്ച് നിൽക്കുന്നത് പോസ്റ്ററിൽ കൈവച്ചേട്ടൻ്റെ അടുത്തുള്ള ലക്ഷ്യപ്പെട്ടോ. അപ്പൊ ഞാൻ എന്റെ ആത്മാർത്ഥ സുഹൃത്തായ ധനേഷിനോട് പറഞ്ഞു നമുക്ക് അറിയിപ്പോ നാട്ടിലല്ലേ ഈ പാട്ട് പറയുന്ന പയ്യാന്ന് പറഞ്ഞു, കാരണം നാട്ടിൽ എന്ന കന്നാസിൽ നിന്നാണ് അവരുള്ളത്. കന്നാസ് ആക്ച്വലി ഇന്നസെന്റ് ഏട്ടന്റെ ക്യാരക്ടറിന്റെ പേരാണെങ്കിലും ഇന്നസെന്റ് ചേട്ടനാണെന്ന് തോന്നുന്നു ആൾക്കാർക്ക്. എനിക്ക് പാട്ട് പറഞ്ഞ ആളുടെ റോളല്ലേ, അപ്പൊ എനിക്ക് ആ ക്യാരക്ടറിന് പേരൊന്നുമില്ലല്ലോ. അതുകൊണ്ട് എന്നെ എന്തെങ്കിലും വിളിച്ച് കളിയാക്കണെന്ന് വിചാരിച്ചിട്ട് നാട്ടുകാർ എന്നെ കന്നാസിനാണ് വിളിക്കും. അപ്പൊ ഇത് ഇനിയിപ്പോ ഈ കോളേജിലേക്കും വ്യാപിക്കോ എന്ന് പേടിച്ചിട്ട് ഞാൻ ഇത് അന്വേഷിച്ചോട് പറഞ്ഞു നമുക്ക് കഴിഞ്ഞ നമുക്ക് അടുത്ത പിന്നെ കട്ട് ചെയ്യാം പോസ്റ്റർ ചെയ്യുക എന്ത് തലമക്കളും കേൾക്കുന്നത് സൈക്കിളൊക്കെ എടുത്തു കോളേജിന്റെ ഫ്രണ്ടിലുള്ളത്.
അത് കഴിഞ്ഞ് അടുത്ത ക്ലാസ്സിൽ വെച്ചിരുന്നു ഈ ഡൈമെൻഷനിൽ ആത്മാർ സുഹൃത്താണെന്ന് അവൻ പറഞ്ഞു ഞങ്ങൾ കഴിഞ്ഞ പിന്നീട് കയറാതിരുന്നത് ഈവൻ ആ പാട്ട് പറഞ്ഞ പിള്ളേരായിട്ടുള്ള പോസ്റ്റർ കാണണ്ടേ അപ്പൊ അത് കയറിയിട്ട് പോയതാണ് എന്ന് പറഞ്ഞിട്ട് ആ പോസ്റ്റ് മാത്രമല്ലേ കയറാൻ പറ്റുള്ളൂ അതിന്റെ അപ്പുറത്ത് ഇപ്പുറത്ത് പൊട്ടിച്ചുണ്ടല്ലോ അങ്ങനെ അതൊക്കെ എല്ലാവരും പറഞ്ഞു അങ്ങനെ കോളേജിലും എനിക്ക് കോളേജിൽ എന്നിട്ട് അപകടങ്ങൾ അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവരുമായിട്ട് ക്ലാസ്സിൽ പോയി കോണ്ടാക്ട് വെച്ചിരുന്നു അവരുടെ ഗ്രൂപ്പൊക്കെ ഉണ്ട് ഞാൻ അതിൽ മാത്രമുള്ളൂ കാരണം ലെഫ്റ്റ് ഞാൻ ഇവന്മാർ വീണ്ടും അത് കാര്യമില്ല അതിലൊന്നും കാര്യം നമ്മൾ ഭയങ്കര അതായത് ഇപ്പൊ മറ്റേ ജ്വല്ലറി തുടങ്ങിയപ്പോ പറഞ്ഞില്ലേ അരിക്കച്ചവടം നിൽക്കുന്ന ബ്രാഞ്ചി അതൊക്കെ ധ്യാനൊരു തമാശയായിട്ട് പറഞ്ഞിട്ടുള്ളൂ ഇതൊക്കെയാണ് നമ്മൾക്ക് പറയാനുള്ളത് നമ്മളുടെ സിനിമ ജീവിതം നമ്മൾക്ക് സിനിമയോടുള്ള ഇഷ്ടമാണ് നമ്മളെ ഏതെങ്കിലും ഒക്കെ രീതിയിൽ സിനിമയിലേക്ക് അതായത് പലരും പറയാറുണ്ട് ഞാനിങ്ങനെ എം ബി എടുത്തു അപ്പോഴാണ് എനിക്ക് സിനിമയിലേക്ക് ചാൻസ് വന്നത് അപ്പോ സിനിമയിലേക്ക് ഞാൻ വന്നില്ലായിരുന്നു ഞാൻ ഏതെങ്കിലും ഇപ്പോ ഒരു കമ്പനിയിലെ സിഇഒ ഒക്കെ ആയത് എന്നൊക്കെ പറയാറുണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കങ്ങനെ ചിന്തിക്കാൻ പോലും ഒരു ഗ്യാപ്പ് ഇല്ല കാരണം ഇടയില് എന്റെ അച്ഛൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു സിഎക്കാരനാണ് അച്ഛൻ സിഎ ഇന്നത് കഴിഞ്ഞാണ് അന്ന് അപ്പൊ അച്ഛൻ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ അച്ഛൻ എന്നെ സിഎ ഫൗണ്ടേഷൻ കോഴ്സ് അപ്പോ എനിക്ക് മനസ്സിലായി നമ്മളെക്കൊണ്ടൊന്നും നമുക്ക് ഒരിക്കലും ഈ അക്കൗണ്ട്സും പരിപാടികളും ഡെബിറ്റും ക്രെഡിറ്റും നമുക്കറിയില്ല ഇപ്പോൾ അപ്പൊ ഭയങ്കര പാടായിരിക്കും എന്ന് പറഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു ഇന്ന് നിനക്ക് എന്താണ് താല്പര്യം അപ്പോ എന്റെ ആഗ്രഹം സിനിമ ആയി തുടങ്ങി ഞാൻ വിദേശത്ത് തുടങ്ങി ഞാൻ പറഞ്ഞു പൂനെ എയർപോർട്ടിൽ എത്തിയിട്ട് ചേർന്നാലോ എന്ന് ചോദിച്ചു അപ്പൊ അച്ഛൻ പറഞ്ഞു എന്തെങ്കിലും നമുക്ക് ഇവിടെ ചേരാല്ലോ ല്ല നമുക്ക് കുറച്ചുണ്ടെങ്കിൽ ലോക പരിചയം ഇവിടെ ഇട്ടാവട്ടെ കിടന്ന് അയച്ചിട്ടില്ല കുറച്ച് ഞാനൊന്നും മാറി നിൽക്കട്ടെ ലാംഗ്വേജ് അങ്ങനെയൊക്കെ അച്ഛനും ഭയങ്കര ഇഷ്ടപ്പെട്ടു ഒക്കെ നമുക്ക് അങ്ങനെ എന്റെ പൂനെ കൊടുത്തു അങ്ങനെയല്ല സിനിമ എന്ന് പറഞ്ഞാൽ പുതുമ എന്ന് പറയുന്നത് അപ്പോ സിനിമ ഇപ്പോൾ പുതിയതായി നമ്മൾ കണ്ട സിനിമ എത്ര നല്ല സിനിമയാണെങ്കിലും അതുപോലെ ഒരു സിനിമ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നു അതായത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരിക്കൽ കണ്ട സിനിമ നമ്മൾ വീണ്ടും കാണുന്നില്ല വീണ്ടും കാണുകയാണെങ്കിൽ തന്നെ അതിന് വീണ്ടും കാണുന്നതിനൊരു പരിധിയുണ്ട് അതിൽ കൂടുതൽ ഉണ്ടത് നമുക്ക് അപ്പോൾ സിനിമ എപ്പോഴും പുതിയതായി അതാണ് ഞാൻ മിസ്റ്റ് പിന്നെ ഈ ന്യൂ ജനറേഷൻ സിനിമ ന്യൂ ജൻ സിനിമ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്ന ഒരു പേര് മാത്രമേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇപ്പോൾ ഒരു കാലഘട്ടത്തെ അഡ്രസ്സ് ചെയ്യുന്ന ഫിലിം മേക്കേഴ്സ് റൈറ്റേഴ്സ് അവർ അവരുടെ കാലഘട്ടം അടയാളപ്പെട്ടുകൊണ്ടിരിക്കും അപ്പോൾ ഈ കാലം അവിടെ തന്നെ നിൽക്കില്ല അവരുടെ സിനിമ കാലമാണ് അവിടെ നിൽക്കുന്നത് ശരിക്കും നമ്മുടെ ടൈം എന്ന് പറയുന്നത് ട്രാവൽ ചെയ്തിരിക്കും അപ്പൊ സമയം മുന്നോട്ട് പോയത് ഇവര് തിരിച്ചറിഞ്ഞിട്ടില്ല ഇവരുടെ ശൈലികളാണ് ആ പാറ്റേണിൽ ഹിറ്റുകൾ ഉണ്ടായിട്ടുണ്ട് ആ പാറ്റേൺ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പ്രത്യേകിച്ച് എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം അവരെഴുതാനിരിക്കുമ്പോൾ അവരുടെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് പെട്ടെന്ന് മാറ്റാൻ പറ്റുന്നില്ല മാറ്റാൻ പറ്റുന്നില്ല അതെ അപ്പോ എന്ത് പറ്റുന്നു വെച്ചാല് ഈ പുതിയ കാലഘട്ടമാണ് പുതിയ കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്ന സിനിമകളുമായിട്ട് ചെറുപ്പക്കാർ വരും അപ്പോ അത് അന്നത്തെ ന്യൂ ജനറേഷൻ അപ്പോ അന്ന് ഇപ്പൊ പി എൻ മേനോൻ സാർ ഓളം തിരുമുന്ന് എന്ന് പറയുന്ന സിനിമ ഒരു ന്യൂ ജനറേഷൻ സിനിമ അന്നത്തെ കാരണം അതുവരെ ഉണ്ടായിരുന്ന കാലത്തെ മാറ്റി
ആ പ്രസന്റ് കാലത്തെ കാണിച്ചു. അപ്പൊ അത് ഒരു ന്യൂ ജനറേഷൻ സിനിമ. അതിനുശേഷം ഇപ്പോ ഭരത് സാർ, പത്മരാജ് സാറൊക്കെ അതാത് കാലഘട്ടത്തെ കാണിച്ചു. അപ്പൊ അതാത് കാലഘട്ടത്തിൽ ജീവിക്കുന്ന ചെറുപ്പക്കാർക്കും, ചെറുപ്പക്കാർ മാത്രമല്ല എല്ലാവർക്കും ഇതാണല്ലോ ലേറ്റസ്റ്റ് എന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ അതിനുശേഷം സ്പീക്കർമാര് അവര് വന്നപ്പോൾ അതുവരെയുള്ള നിന്ന് ബ്രേക്ക് ചെയ്തിട്ട് അവര് തൊഴിലില്ലാത്ത ചെറുപ്പക്കാരായിരുന്നു അന്നത്തെ നമ്മുടെ സൊസൈറ്റിയുടെ ഒരു പ്രശ്നം. പുതിയ രീതിയിലുള്ള ഇപ്പോ ഏറ്റവും ലാസ്റ്റ് ഇപ്പോ നമ്മുടെ ഒരു സോൾട്ട് ആൻഡ് പെപ്പർ, സോൾട്ട് ആൻഡ് പെപ്പർ നമ്മുടെ പ്രസന്റ് കാലഘട്ടം അഡ്രസ് ചെയ്യും. ബിയഡ് കുടിക്കുന്ന സ്ത്രീകൾ അതൊക്കെ ചിലപ്പോൾ മുമ്പ് ഉണ്ടായിട്ടുണ്ടാവും, ഐ ടിക്കാരും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ചും കൂടി. ഇനി അടുത്തത് അതായത് മോർ മോർ റിയലിസ്റ്റിക് ആണ് ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത്. ഏറ്റവും നമ്മളൊരു സിനിമാറ്റിക് മാറ്റി ഇന്നത്തെ കാലഘട്ടത്തിൽ കാലഘട്ടത്തെ റിയലായിട്ട് കാണിക്കാൻ, പരമാവധി റിയലായിട്ട് കാണിക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഈ കാലഘട്ടത്തിന്റെ സിനിമ. നമ്മൾ ആ കാലഘട്ടത്തിൽ തന്നെ നിൽക്കുമ്പോൾ കാലഘട്ടം എന്ന് പറയും, അതിനെ റിയലിസ്റ്റിക് ആയിട്ട് അപ്രോച്ച് ചെയ്യുമ്പോൾ അത് അടുത്ത ന്യൂ ജനറേഷൻ. ഈ റിയലിസ്റ്റിക് ആയിട്ട് നമ്മൾ സിനിമയെ അപ്രോച്ച് ചെയ്യുമ്പോൾ സിനിമയിൽ സിനിമാറ്റിക് എലമെന്റുകൾ ഉണ്ടാവും. ആ സിനിമാറ്റിക് എലമെന്റുകൾ റിയലിസ്റ്റിക് ആയിട്ട് പോകുമ്പോൾ കുറയാൻ സാധ്യത. അതുകൊണ്ടാണ് ആൾക്കാർ തിയേറ്ററിലേക്ക് വരാത്തത്, ആൾക്കാർക്ക് അത് ഒരു തിയേറ്റർ ഇമ്പാക്റ്റ് ഉണ്ടാകും. ഈ ഡ്രാമ എന്ന് പറയുന്നത് നമ്മുടെ റിയൽ ലൈഫ് കാണാനായിട്ടല്ല ഓഡിയൻസ് വരുന്നത്. അപ്പൊ ഈ നമ്മൾ കൂടുതൽ ന്യൂ ജനറേഷൻ കൂടുതൽ റിയലിസ്റ്റിക് എന്ന് പറഞ്ഞ് പോകുമ്പോൾ നമുക്ക് ഡ്രോപ്പ് ആവണത്. അതെ അതെ, കാരണം ശക്തി ഒരാൾക്ക് ഇങ്ങനെ സംഭവിച്ചു. അതെ അതെ, നിങ്ങൾ നോക്കൂ ഇയാൾക്ക് സംഭവിച്ചു നിൽക്കാറാണ് എന്ന് പറയുന്ന ആ കൗതുകമുണ്ട്, അല്ലെങ്കിൽ അതല്ല അതാണ് സിനിമ. നമുക്ക് റിയൽ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാവും, പക്ഷെ അങ്ങനെ സംഭവമാണ് സിനിമ. സിനിമാ വിശേഷം എന്ന് പറഞ്ഞാൽ ഞാൻ അൺലോക്ക് എന്ന് പറഞ്ഞൊരു സിനിമ ഡയറക്റ്റ് ചെയ്തിരുന്നു. അതിന്റെ സ്ക്രിപ്റ്റും ഡയറക്ഷനും ഒക്കെ ഞാനായിരുന്നു. അതിന്റെ വർക്ക് എല്ലാം കഴിഞ്ഞു, അത് റിലീസിന് തയ്യാറായിട്ടിരിക്കുകയാണ്. അപ്പൊ ഈ കോവിഡും കാര്യങ്ങളും ഒക്കെ വന്നപ്പോൾ അതിന്റെ കുറച്ച് റിലീസ് ഒക്കെ കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. അതിനുശേഷം അൺഫോർച്ചുനേറ്റ്ലി ഒരു സിനിമ കൂടിയായിരുന്നു, ആ സിനിമയുടെ പേര് നീം എന്നാണ്. അപ്പേ ആ സിനിമയുടെ ഷൂട്ടെല്ലാം കഴിഞ്ഞു, ഇതെല്ലാം കഴിഞ്ഞു ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറഞ്ഞു. അവ രണ്ട് സിനിമ സംവിധാനം ചെയ്തിട്ടില്ല. Thank you so much.